Hi friends, welcome back to my channel MF Stories. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ലൈസ് ഓംലെറ്റ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു ബൗൾ എടുത്ത് അതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി, ഉള്ളി, പച്ചമുളക്, മല്ലിയില എന്നിവ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ ലേസ് എടുക്കുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ടൊമാറ്റോ ഫ്ലേവർ ലേസ് ആണ്. അത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഭാഗം വെന്താൽ അത് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗം വെന്തെന്ന് ഉറപ്പായാൽ സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ലൈസ് ഓംലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.